കുറ്റിപ്പുറത്ത് ഒരു വാച്ച് ഡോക്ടറുടെ അടുത്താണ്. ജാമ്പവാന്റെ കാലത്ത് ഒരു ക്ലോക്ക് കൊടുത്താലും രാധാകൃഷ്ണൻ ട്രൈ ചെയ്ത് നോക്കും. ഇവിടുന്ന് ശരിയാക്കി പോയിട്ടുണ്ട്. അത് ഒരു കോടിന്റെ മേലെ വിലയുള്ള ഒരു വാച്ചായിരുന്നു. 1 കോടിന്റെ മേലെ വിലയുണ്ട്. ഓഫ് കോഴ്സ്. ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് മുതൽക്ക് ഷൈനിങ് ക്ലോക്കുകൾ വിവിധ തരത്തിലുള്ളത്. ഇവിടെ 250-350 ആൾക്കാർ വിറ്റുപോയിട്ടുള്ള സാധനമാണ് ഇപ്പോൾ എന്നിട്ട് ലക്ഷങ്ങൾ വില വരുന്നത്. ഇത് 120 കൊല്ലം പഴക്കമുണ്ട്. ഇതാ ഈ ഭൂതകണ്ണാടി. ഇതാണ് സാധനം. അപ്പോൾ 46 ക്ലീൻ ചെയ്തു എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ക്ലീൻ ചെയ്ത വാച്ച്. നമസ്കാരം. നമ്മൾ കുറ്റിപ്പുറത്ത് ഒരു വാച്ച് ഡോക്ടറുടെ അടുത്താണ്. നമ്മൾ അങ്ങനെ പറയുമല്ലോ, വാച്ച് ഡോക്ടർ, ക്ലോക്ക് ഡോക്ടർ എന്നൊക്കെ പറയാം. അപ്പോൾ രാധാകൃഷ്ണ വാച്ച് ഹൗസ്, അതായത് കുറ്റിപ്പുറം ടൗണിൽ തന്നെയാണ്, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത്. അപ്പോൾ ഇതാണ് രാധാകൃഷ്ണേട്ടൻ. രാധാകൃഷ്ണേട്ടൻ്റെ അച്ഛൻ 958 തുടങ്ങിയ ഒരു ചെറിയ ഒരു ഷോപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ വാച്ചുകളുടെ ഒരു വലിയ ഒരു ടെക്നോളജിയിലുണ്ടായ വലിയൊരു മാറ്റം. അപ്പോൾ നമുക്ക് ഏത് കാലത്ത്, പഴയ കാലത്തെ വാച്ചുകൾ മുതൽ ഇന്നത്തെ പുതിയ ടെക്നോളജി വരെ ഇപ്പോൾ രാധാകൃഷ്ണേട്ടൻ ഇവിടെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വളരെ കൗതുകകരമായിട്ടുള്ള കുറേ വസ്തുതകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കും. രാധാകൃഷ്ണേട്ടാ, ഇപ്പോൾ ഏകദേശം അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു 60 കൊല്ലത്തിന് മേലെ ഇല്ലേ ഈ ഒരു കട? 60 പോരാ, 58 എന്ന് പറയുമ്പോൾ 67 വർഷമായി ഈ ഒരു കട. ഇവിടെ ശരിക്കും രാധാകൃഷ്ണേട്ടൻ ഏതൊക്കെ വാച്ച് മുതൽ നേരേക്ക് തുടങ്ങിയിട്ടുണ്ട്? എത്ര വയസ്സുള്ളപ്പോൾ അത് പഠിക്കാൻ വരുന്നത് ഈ ഒരു വാച്ച് റിപ്പയർ? 8ാം ക്ലാസ് മുതൽക്ക്. അന്ന് പഴയ കാലത്ത് ESLC എന്ന് പറയും, എലിമെന്ററി സ്കൂൾ. ആ കാലം മുതൽക്ക് അച്ഛൻ്റെ ഒപ്പം സർവീസിന് വരലുണ്ട്. സ്കൂളില്ലാത്ത ദിവസം ഇവിടെ ഉണ്ടാവും. അച്ഛൻ്റെ അടുത്ത് തല്ലും കൊണ്ട് പഠിച്ചാണ്. അച്ഛനാണ് ഇത് തുടങ്ങുന്നത്. എന്താ സംശയം? അതെ. പിന്നെ ഒരുവിധം അന്നത്തെ കാലത്തെ എല്ലാ വാച്ചുകളും വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് മുതൽക്ക്, ക്ലോക്കിന്റെ ഭാഗം പറയുകയാണെങ്കിൽ ഗ്രാൻഡ് ഫാദർ, അത് കഴിഞ്ഞ് ചൈമിങ് ക്ലോക്കുകൾ വിവിധ തരത്തിലുള്ളത്. സാധാരണത്തെ ടൈപ്പൊന്നുമല്ല. സ്ട്രൈക്കിംഗ് റോഡുകൾ 18 മുതൽ 5 വരെയുള്ള സ്ട്രൈക്കിംഗ് റോഡുള്ള ചൈമിങ് ക്ലോക്കുകളുണ്ട്. അതൊക്കെ അന്നത്തെ കാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ചൈമിങ് ക്ലോക്ക് കഴിഞ്ഞു. പിന്നെ വാച്ചുകളിൽ ഒരുവിധം ആൾമോസ്റ്റ് 99% വാച്ചുകളും പഴയ കാലത്ത് ശരിയാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഉദ്ദേശം. ഇത് അന്നൊരു ചെറുപ്പം മുതൽക്ക് എനിക്ക് അതിലേക്കുള്ളൊരു ആഗ്രഹങ്ങളാണ്. എനിക്ക് മെക്കാനിക്കലായിട്ട് ചെറുപ്പം മുതൽക്കേ ഒരു താല്പര്യമുള്ള വ്യക്തിയാണ്. എന്ത് സാധനം കണ്ടാലും അതിന്റെ അവസാനം വരെ നോക്കണം എന്നൊരു തോന്നല്. ഇത് വളരെ സൂക്ഷ്മതയുള്ള ഒരു ജോലിയല്ലേ? നോക്കാം അല്ലേ? ഭൂതകണ്ണാടി വേണമെന്നില്ല, ക്ലോക്കുകൾ മറ്റൊക്കെ. പിന്നെ കുറെ നമ്മളെ കണ്ടുപഠിക്കൽ മാത്രമല്ല, നമ്മളെ ആശയം നമ്മൾ തലച്ചോറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണം. നമ്മളതൊന്നും മനസ്സിലാക്കാതെ ഇന്നതായിരിക്കും, ഇങ്ങനെയായിരിക്കും അതിന്റെ ഫംഗ്ഷൻ. എല്ലാറ്റിനും തത്വം തന്നെയാണ്, പക്ഷെ അത് വിവിധ തരത്തിൽ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ ആദ്യം ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് അതിന്റെ മുകൾക്ക് പ്രവേശിച്ചാൽ നമ്മൾക്കൊരു പ്രശ്നമില്ല. അപ്പൊ നമ്മൾ ഈ പറയാറുണ്ടല്ലോ, ഈ ജാമ്പവാന്റെ കാലം, അപ്പോൾ ഈ ജാമ്പവാന്റെ കാലത്ത് ഒരു ക്ലോക്ക് കൊടുത്താലും രാധാകൃഷ്ണൻ ട്രൈ ചെയ്ത് നോക്കും. വരാറുണ്ടോ കേരള പല ഭാഗത്തും? ധാരാളം ദൂരത്തുനിന്ന് വരാറുണ്ട്. ഈ പിന്നെ ഒരുവിധം വാച്ച് റിപ്പയർമാർക്കൊക്കെ അറിയാം വരാറുണ്ട്. അതെ. രാധാകൃഷ്ണന്റെ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഫെമിലിയർ ആണല്ലേ? അറിയാം. ഈ ഭൂതകണ്ണാടി. ഇതാണ് സാധനം. ഇത് ലെൻസ് അല്ലേ? ഇത് കോൺവെക്സ് മിററാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഐ ഗ്ലാസ് എന്ന് പറയും. അതായത് ചെറുതിനെ വലുതായി കാണുന്ന സംവിധാനം കാണാം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ഒരു വർക്ക്. ഇവിടെ വരുന്ന വില കൂടിയ വാച്ചുകൾ, ഇപ്പോഴത്തെ വാച്ചുകൾ പറഞ്ഞാൽ പല വിലകളും. ഇപ്പോൾ ഡിജിറ്റൽ വാച്ചുകൾ പിന്നെ നേരെയാക്കാൻ അത് വേറെ സംവിധാനമല്ലേ? ഒരു പ്രശ്നം ഇതിന്റെ ഒക്കെ പ്രിൻസിപ്പിൾ ഒന്ന് തന്നെയാണ്. അത് ശരി. ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതില് പാറ്റക് ഫിലിപ്പി, ഒമേഗ പിന്നെ സാധാരണത്തെ സാധനം. പാറ്റക് ഫിലിപ്പിക്ക് വ്യത്യാസങ്ങളുണ്ട്. പാറ്റക് ഫിലിപ്പി മുതൽക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഒരുവിധം വാച്ചുകളൊക്കെ, റോളക്സ് ഒക്കെ പിന്നെ എന്ന് പറഞ്ഞാൽ വില കൂടിയതെന്നല്ലാതെ
അതിൽ വർക്ക് ചെയ്യാൻ സുഖമുള്ളൊരു വാച്ചുകളാണെങ്കിൽ റോളക്സ് എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഈ റോളക്സിനൊക്കെ നല്ല വിലയുള്ളല്ലേ? നല്ല വിലയാണ്. അതിന്റെ വില എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു ഇതാണ്, ഒരു ബ്രാൻഡാണ്. അതെ അതെ. വരാറില്ലേ റോളക്സ് ഒക്കെ? വരാറില്ലേ? ഓ വരാറുണ്ട്. റോളക്സ് ധാരാളം വരാറുണ്ട്. അതെ അതെ. ഇപ്പൊ റോളക്സ് കുറവാണ്, അതുകൊണ്ട് കുറവേ വരുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അത് ശരി. ഈ റോളക്സിന് ആദ്യകാലം മുതൽ ഈ വിലയുണ്ടോ? ഇങ്ങനെ പഴയ കാലം മുതൽക്ക് റോളക്സിന് ആ വില ഇല്ല. ഇവിടെ 250-350 ആൾക്കാർ വിറ്റുപോയിട്ടുള്ള സാധനമാണ് ഇപ്പോൾ എന്നിട്ട് ലക്ഷങ്ങൾ വില വരുന്നത്. അതൊക്കെ ഒരു പ്രത്യേക ഒരു പീരീഡിന്റെ ശേഷമാണ് അതിന് വില വന്നത്. അതുവരെ അതിന് വില ഇല്ലാത്തൊരു സാധനം തന്നെ പറയാം. റോളക്സിന് ഒരു സൈക്കോഫൈൻ്റെ വില എന്നുള്ള കാലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറിപ്പോ അങ്ങനെ ആയിപ്പോയി. അതുപോലെ പീരീഡിനനുസരിച്ച് മാറ്റം വന്നേ ഉള്ളൂ. എന്തായാലും മാറിയതെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ വയ്യ. അത് ഒരു സ്റ്റേജ് മുതൽക്ക് അതിന് വില ഗോൾഡ് കവറിങ്ങോ അതിന്റെയൊക്കെയല്ലേ വില വരുന്നത്? അതിനല്ലാതെ തന്നെ വില കൂടി. സ്റ്റീലിനും അതിന്റെ പാർട്സിനൊക്കെ ഒരു വ്യത്യാസം ഇല്ല എന്ന് പറയുന്നില്ല. സ്റ്റീൽ കേസ് അത് അവര് തന്നെ നിർമ്മിക്കുന്നതാണെന്ന് മാത്രമല്ല, അത് അത്രയും സോഫിസ്റ്റിക്കേറ്റഡ് ആണ്. വളരെ നല്ല വാച്ചുകളാണ്, അല്ലാതെ ഞാൻ പറയുന്നത്. പിന്നെ നമ്മള് പണ്ടത്തെ കാലത്ത് പറഞ്ഞ നമ്മള് ചാവി കൊടുക്കുന്ന വാച്ച് അല്ല, ചാവി കൊടുക്കുന്ന വാച്ച് ഒക്കെ പഴയ കാലത്ത് ഞങ്ങൾ പഠിക്കുന്നത് തന്നെ അതിലല്ലേ, അതിൽ വിഷയമില്ല. അതില് ക്രോണോഗ്രാഫ്, സൈക്കോ ക്രോണോഗ്രാഫ് എന്ന് പറഞ്ഞ വാച്ചാണ്. സാധാരണ ക്രോണോഗ്രാഫിൽ ലേശം പ്രശ്നമുള്ളത് മെക്കാനിക്കൽ ക്രോണോഗ്രാഫ്. റോളക്സ് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാല്, അതേമാതിരി ഒമേഗ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാല് ഒരു സാധാരണ ലെവലില് വലിയൊരു റിസ്ക് ഉള്ള പണിയൊന്നും പറയില്ല. പക്ഷെ ക്രോണോഗ്രാഫ് വാച്ചുകൾ വർക്ക് ചെയ്യാൻ പണിയുണ്ട്. പറയുമ്പോൾ ക്രോണോഗ്രാഫ് വാച്ചുകൾ സൈക്കോ അത് എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ ഒരു 10% വില ഇല്ലാത്തതാണെങ്കിലും വർക്ക് ചെയ്യാൻ ഒരു ക്രോണോഗ്രാഫ് വാച്ച് അഴിച്ച് ഫിറ്റ് ചെയ്തു കംപ്ലീറ്റ് ആക്കി എന്ന് പറഞ്ഞാൽ അവന് വാച്ച് റിപ്പയറിംഗിൽ ഒരുവിധം ശരിയാണെന്നുള്ള ഒരു വിധം 90% ഓൻ ശരിയാണ്, ഓക്കെ ആണെന്നുള്ളത്. ഈ ക്ലോക്കിനാണോ വാച്ചിനാണോ പണി കൂടുതൽ എന്ന് ചോദിച്ചാൽ രണ്ടിനും രണ്ട് വിധത്തിലാണ്. ക്ലോക്കിനും പണി കൂടുതലുണ്ട്. ഇപ്പോൾ ഈ ചൈമിങ് ക്ലോക്ക്, ഗ്രാൻഡ് ഫാദർ ക്ലോക്ക്, ഇതിനൊക്കെ അത്യാവശ്യം പണി കൂടുതലുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ബാക്കി സാധാരണ ക്ലോക്കുകളൊക്കെ നമ്മളിപ്പോൾ അത് പഠിച്ചുകൊണ്ട് അതിൽ തന്നെ വളർന്നതാണല്ലോ, നമുക്ക് വിഷമം തോന്നില്ല. പിന്നെ വാച്ചിൽ പറഞ്ഞാൽ വാച്ചിൽ ക്രോണോഗ്രാഫാണ് ലേശം വിഷമമുള്ളത്. അത് പഠിച്ച് അത് ശരിയായി കഴിഞ്ഞാൽ പിന്നെ വാച്ച് റിപ്പയറിങ്ങിൽ ഒരുവിധം പഴയ കാലത്തെ വാച്ച് റിപ്പയറിങ്ങിൽ 99% പെർഫെക്റ്റ് ആയി നടത്തും. ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതിൽ ഇതൊക്കെ ജപ്പാൻ, ഇതൊക്കെ വളരെ കാലപ്പഴക്കമുള്ള ജർമ്മനിയൊക്കെ ഉണ്ട്. അതൊക്കെ വീട്ടിലാണ്, കാരണം ഇവിടെ വെക്കാൻ സ്ഥലമില്ല. അപ്പൊ ഈ ക്ലോക്കുകൾ, വലിയ ക്ലോക്കുകളൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെക്കും. റിപ്പയറിങ് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കും, ആൾക്ക് കസ്റ്റമർക്ക് കൊടുക്കും. ആ വീട്ടിൽ റിപ്പയർ ചെയ്യുമോ? വീട്ടിൽ പോയാൽ റിപ്പയറിങ് സൺഡേ നമ്മൾക്ക് അപ്പോഴുള്ള വർക്ക് ഉണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ ഇവിടെ വണ്ടൂര് ആ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് ക്ലോക്ക് റിപ്പയർ ചെയ്യാൻ. ഈ പഴയ ആന്റിക് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട് ആളുകൾ? കൊണ്ടുവരാറുണ്ട്. അത്തരം പല വിധത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. അത് പഠിക്കണ്ടോ? ആരെങ്കിലും ഈ തൊഴിൽ ഇപ്പൊ പഠിക്കണ്ടോ? രാധാകൃഷ്ണന്റെ അടുത്ത് വരുന്നുണ്ടോ? പഠിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഇലക്ട്രോണിക് വാച്ചുകളാണ്. അതിന് പഠിക്കാൻ മറ്റേതിന്റെ അത്രക്ക് ഒന്നുമില്ല, റിസ്ക് ഇല്ല. എല്ലാ സാധനവും റീപ്ലേസ് ചെയ്യാന്നല്ലാതെ റിപ്പയറിംഗ് ഇല്ലല്ലോ. ഈ ഇലക്ട്രോണിക് വാച്ചിൽ എന്ന് പറയുന്നത് റീപ്ലേസ്മെന്റ് ആണ് ജാസ്തി. റിപ്പയറിംഗ് എന്ന് പറഞ്ഞാൽ പഴയ വാച്ചുകൾക്കാണ് ജാസ്തി. വല്ല വീലിന്റെ പല്ല് പോവുക, അല്ലെങ്കിൽ പിനിയൻ ഡാമേജ് ആവുക, ബാലൻസ് പൊട്ടുക, സ്റ്റാഫ് പൊട്ടുക, വീലുകളുടെ സ്റ്റാഫ് പൊട്ടുക, അതൊക്കെ പിവറ്റൊക്കെ ഉണ്ടാക്കിയില്ല. അതൊക്കെ പഴയ കാലത്ത് ഞങ്ങൾ ചെയ്തിരുന്ന പണിയാണ്. അതിനൊക്കെയാണ് റിസ്ക്. ഏതെങ്കിലും ഈ പ്രധാനപ്പെട്ട VIP-കളുടെ വാച്ചുകൾ അങ്ങനെ വന്നിട്ടുണ്ട് ഓർമ്മിക്കാനുള്ള ഈ വാച്ച് വർക്കിൽ? അങ്ങനെ വല്ല അല്ല രാധാകൃഷ്ണേട്ടന് ഇതിൽ ഇങ്ങനെ ഇന്ന വാച്ച് ഒരു ഓർമ്മയിൽ നിൽക്കുന്ന അങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടോ? നിൽക്കുന്നത് ഒന്ന് വന്നത് റോളക്സിൽ തന്നെ വളരെ വില കൂടിയ ഒരു വാച്ച് ഒന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ, അതിന്റെ പേര് റോളക്സ് തന്നെയാണ്. അതൊക്കെ കംപ്ലീറ്റ് ഡയമണ്ട് ഇതൊക്കെ ആയിട്ടാണ്. അത് ഇവിടുന്ന് ശരിയാക്കി പോയിട്ടുണ്ട്. അത് ഒരു കോടിന്റെ മേലെ വിലയുള്ള ഒരു വാച്ചായിരുന്നു. 1 കോടിന്റെ മേലെ വില? ഓഫ്കോഴ്സ്. വാച്ചിന്റെ ഇതിന്റെ ഫോണിൽ കാണണം തോന്നുന്നുണ്ട്. അത് ശരി. ആ വിലയുള്ള വാച്ച് അത് ഇവിടുന്ന് ശരിപ്പെടുത്തി പോയിട്ടുണ്ട്. അത് ശരിയാക്കാന്ന് പറഞ്ഞാൽ അതിന്റെ വില വരുന്നത് ആ ഡയമണ്ട്, പിന്നെ ഗോൾഡ്, അതിന്റെ പുറത്തുള്ള പാർട്സിനാണ്, ഐ മീൻ മറ്റുള്ള കാര്യങ്ങൾക്കാണ്, കാഴ്ചക്കൊക്കെയാണ്. അതിനൊക്കെ പറയുന്ന വില. ഒരു വാച്ചിന്റെ ഗോൾഡ് വാച്ചിന്റെ കേസ് നമ്മൾ തൂക്കി വെക്കുകയാണെങ്കിൽ ആ വാച്ചിന്റെ വിലേന്റെ 4 കിട്ടില്ല. അത് ഒന്നാകെ അതിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോ അതിനൊരു വില.
അതൊരു മോഹ വിലയാണ്. ഒരു മോഹ വിലയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അതിനൊരു വിലയാണ്. നേരെ മറിച്ച് നിങ്ങൾ കേസ് വേറെ വിറ്റു, മിഷൻ വേറെ വിറ്റു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ വാച്ചിന്റെ പകുതി വില കിട്ടില്ല. അത് ശരി. അതൊന്നാകെ ഇരിക്കുമ്പോൾ അതിനൊരു വില ഉണ്ട്. പക്ഷെ പഴയ കാലത്തെ വാച്ചുകളുടെ അത്ര ആയുസ് ഉണ്ട് ഇപ്പോഴത്തെ വാച്ചുകൾക്ക്, അങ്ങനെ തോന്നാറുണ്ടോ? പഴയ കാലത്തെ വാച്ച് ഇവിടെ 120 കൊല്ലം ഓടിയിട്ടുള്ള വാച്ച് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനി എൻ്റെ അടുത്തുണ്ട് സാധനങ്ങൾ. അതിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ ഇത് 120 കൊല്ലം പഴക്കമുണ്ടാവും. അടിപൊളി. ഇത് ഏതാ കമ്പനി? അപ്പോൾ വെസ്റ്റ്ലൻഡ്. പഴയ കാലത്ത് വെസ്റ്റ്ലൻഡ്. സ്വിസ് ആണോ? സ്വിസ് ആണ്. അതിലുണ്ട് 1946 ഫസ്റ്റ് ക്ലീൻ ചെയ്തിട്ടുള്ള. അപ്പോൾ 46 ക്ലീൻ ചെയ്തു എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ക്ലീൻ ചെയ്ത വാച്ചാണ് ആ വാച്ച്. ഇതിൻ്റെ ഉള്ള ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ആ കാലത്ത് ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരു 20 കൊല്ലെങ്കിലും ഓടാതെ ഒരു വാച്ച് ക്ലീൻ ചെയ്യേണ്ട, ഈ ടൈപ്പ് ക്ലീൻ ചെയ്യേണ്ടി വരില്ല. അതെ. അപ്പൊ 1926 നോക്കിയാൽ മതി. അപ്പൊ ആ കാലത്തുള്ള വാച്ചുകളൊക്കെയാണ്. ഈ രാധാകൃഷ്ണേട്ടന്റെ ഇപ്പൊ ഒരു എത്ര വയസ്സായി? എനിക്ക് 79 വയസ്സ് കഴിഞ്ഞു. ഇപ്പൊ രാവിലെ ഇവിടെ എപ്പോ വരും? രാവിലെ 10 മണി മുതൽ 5 മണി വരെ ഇവിടെ ഉണ്ടാവും. ഞായറാഴ്ച ഒഴിവ്. അത് ശരി. ഈ രാധാകൃഷ്ണേട്ടന്റെ ഒരു കാലം കഴിയുന്നതോട് കൂടിയിട്ട് രാധാകൃഷ്ണ വാച്ച് ഹൗസ് ഇവിടെ കുറ്റിപ്പുറത്ത് ഇവിടെ അവസാനിക്കും. അതൊരു വലിയൊരു ഒരു ചരിത്രം ഉണ്ടോ രാധാകൃഷ്ണ? അടിച്ചു. അതെ. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഓരോ ജോലിയില്ല. അല്ല, ആർക്കും ഇപ്പൊ ഇത് വരുമാനവും കാര്യങ്ങളും ജീവിക്കാനൊന്നും ഒരു ഇതായിട്ട് ഇപ്പൊ ഇതുകൊണ്ടൊന്നും അങ്ങനെ ആരും നിൽക്കണില്ലല്ലോ. പിന്നെ ഒരു തൊഴിൽ, ഇത്തരം തൊഴിലായിട്ടൊക്കെ നിൽക്കാന്ന് പറയുമ്പോ പക്ഷേ അഭിമാനം തന്നെയാണ്. അല്ല ഞാൻ പറയാം, അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് ആളുകൾ ഇത്തരം ചെറിയ വരുമാനത്തിനുള്ളതിൽ കൂടുതൽ താല്പര്യം കാണിക്കണില്ലല്ലോ. അങ്ങനെയുണ്ടല്ലോ അല്ലേ? അതായിരിക്കില്ലേ ചെറിയ വരുമാനം എന്ന് പറയുന്നത് വയ്യ. മര്യാദയ്ക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല വരുമാനത്തിൽ തന്നെ ജീവിക്കാൻ പറ്റും. പിന്നെ അതിന്റെ ഇടയിൽ ചില വാച്ച് റിപ്പയർമാർ പോലെ പണി ചെയ്യും, അത് വേറെ വിഷയം. എന്നല്ലാതെ ശരിക്കും മാന്യമായൊരു തൊഴിലാണെന്നാണ് എൻ്റെ തീർച്ചയായിട്ടും വിശ്വാസം. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഒരു പുതിയ തലമുറ ഇത് പഠിച്ച് ഇങ്ങനെ? പുതിയ തലമുറ കുറേശ്ശൊക്കെ പഠിച്ചു വരുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ വയ്യ. പക്ഷെ അധികം ആൾക്കാർ ഇതിലേക്ക് പ്രവേശിക്കാതിരിക്കണം എന്താ വെച്ചാൽ ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു എന്താ പണി വാച്ച് റിപ്പയർ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു അങ്ങനെ ഒരു തോന്നലാണ്. നമ്മളെ ആൾക്കാർക്കുള്ള തോന്നലാണ് നമ്മൾക്ക് ഏറ്റവും വലിയ വിഷമം. ഇപ്പോ സൗദിയിൽ ഞാൻ പോയ സമയത്ത് വാച്ച് റിപ്പയർ ഇല്ലെങ്കിൽ വാച്ച് പണിക്കാരെന്നല്ല, സാ മോഹൻദീസ് എന്നാ പറയാ അവിടെ. സാ മോഹൻദീസ്, ദാറ്റ് മീൻസ് വാച്ച് എഞ്ചിനീയർ. യെസ്. ഇതിലിപ്പോ കാണാൻ പറ്റുന്ന രസകരമായ വല്ല വാച്ചുകളുണ്ടോ ഈ ഒരു കളക്ഷനിൽ? സാധാരണ ഇതിൽ റോളക്സ് ഉണ്ടോ? ഇതിൽ റോളക്സ് ഉണ്ട്. ഇതാണ് ഈ റോളക്സ് പറഞ്ഞ സാധനം അല്ലേ? സത്യം ഞാൻ കണ്ടിട്ടില്ല. വേറെ അഴിച്ചിട്ട് ഇട്ടുണ്ട്, അതാണ് ഏറ്റവും കൂടിയ വിലയുള്ളത് ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നത്. അത് ശരി. ഒക്കെ പീസായിട്ട് കിടക്കുന്നുണ്ടല്ലേ? റിപ്പയറിംഗ് പകുതിയാക്കിയിട്ട്. ക്ലോക്കുകളിൽ അല്ലെങ്കിൽ വാച്ചുകളിലെ ഏത് മെയ്ഡ് ഇൻ ഏതാണ് ഏറ്റവും കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്? പല രാജ്യങ്ങളിലുണ്ടല്ലോ, ജപ്പാനുണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ സ്വിസ് ഉണ്ട്. ബെസ്റ്റ് വാച്ചിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്വിസ് തന്നെയാണ്. സ്വിസ് ആണ് ബെസ്റ്റ്. കാരണം അവര് അതായിട്ട് അങ്ങനെ വന്നതാണ്. ജർമ്മൻകാർ അവിടെ കയറിയതാണോ ഒക്കെ ശരിയാണ്, പക്ഷെ അതിന്റെ ശേഷം അവർ സ്വിസ്സിലാണ് ഒക്കെ തുടങ്ങിയത്. പക്ഷേ ഹെവി വെഹിക്കിൾസിന്റെ കാര്യം പറഞ്ഞു അതിൽ തന്നെ ഈ ക്ലോക്കിന്റെ സംഗതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ജർമ്മനി തന്നെയാണ് മുന്നിട്ട്. രാജാവ് ജർമ്മനിയാണ്. ജർമ്മനി, പിന്നെ US മോശമല്ല, സെന്റ് തോമസ് ഒന്നും മോശമല്ല. അതാണിപ്പോ ഈ രാജ്യങ്ങൾ തന്നെയാണ് അതിൽ മുന്നിൽ നിൽക്കുന്നത്. അതിന്റെ പിന്നില് ജപ്പാൻ വരും. നമ്മുടെ ഇന്ത്യൻ വാച്ചുകൾ HMT നന്നായിരുന്നു. ടൈറ്റാനോ? നേരിട്ട് അറിയാൻ തന്നെയാണ്. ടൈറ്റാൻ ആദ്യം ഇറങ്ങിയതിനെ സംബന്ധിച്ച് നല്ല അഭിപ്രായം. ഈ ക്വാഡ്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊരു കമ്പനി പേരല്ലേ? ഈ ക്വാഡ്സ് എന്ന് പറയുന്ന സാധനം, ക്വാഡ്സ് എന്ന് പറയുന്നത് അത് രണ്ട് വിഭാഗമില്ല. ക്വാഡ്സ് മെക്കാനിക്കൽ തമ്മിൽ വ്യത്യാസമുണ്ട്. ക്വാഡ്സ് ബാറ്ററിയാണ്. ബാറ്ററിക്ക് പറയുന്ന പൊതുവായിട്ടുള്ള പേരാണ്. അല്ല, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന സാധാരണ ക്വാഡ്സ്. അതിൽ എനലോഗും ഡിജിറ്റലും വരുന്നുണ്ട്. എനലോഗ് നമ്മൾക്ക് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകുമ്പോൾ സൂചികൾ, ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്പേഴ്സ്. ഡിജിറ്റലും എനലോഗും കൂടി ഒരു വാച്ചിൽ വരുന്നുണ്ട്. അതും വരുന്നുണ്ട് ധാരാളം. അതൊക്കെ ചൈനന്റെ ആണ് ജാസ്തി നമ്മുടെ നാട്ടിൽ വരുന്നത്. നമുക്കൊരു വാച്ച് അല്ലെങ്കിൽ ഒരു ക്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യം സമയം അറിയാന്നുള്ളതാണ് അല്ലേ? ഈ സമയം അറിയാന്നുള്ളൊരു ഈ ഒരു മാപിനെ വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ അതിൽ വിലയിൽ അപ്പോൾ പ്രസക്തി ഇല്ല. വില എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഷോ മാത്രമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അല്ലേ, അത്രയല്ലേ ഉള്ളൂ.
അപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഒരു വാച്ച് വാങ്ങിക്കണമെങ്കിൽ ഒരു ക്ലോക്ക് മേടിക്കണമെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ ഏതായിരിക്കും ബെറ്റർ ഓപ്ഷൻ? ഒരു നമുക്കിപ്പോൾ ഈ പരിചയം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു വില കുറഞ്ഞ ഞാൻ പറഞ്ഞ വലിയൊരു കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ നല്ലത് എപ്പോഴും കോട്സ് തന്നെയാണ്. കോട്സ് തന്നെയാണ്. കാരണം വില കുറഞ്ഞ ചീപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു കോട്സ് എന്ന് പറയുന്ന സാധനം റീറ്റെയിൽ പ്രൈസ് ഒരു 150 നമ്മൾക്ക് വാങ്ങിക്കാം കിട്ടുന്നുണ്ട്. നേരെ മറിച്ച് മെക്കാനിക്കൽ വാച്ചുകൾക്ക് അത് ആ പ്രതീക്ഷ വേണ്ട. അതെ, ലൈഫ് കോഡ്സിനാ മെക്കാനിക്കലിനാ കൂടുതൽ. അത് മെക്കാനിക്കലിനാണ്, സംശയിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ പറഞ്ഞ വരെ 100-120 വർഷമൊക്കെ ഒരു പക്ഷേ ഓടാം. മറ്റേതിനൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ IC എന്ന് പറഞ്ഞതിനൊക്കെ ഒരു കാലാവധികളുണ്ട്. ഇത്ര അവർ വർക്ക് ചെയ്യുക, അപ്പൊ ഒരു ബൾബ് അതിന് ഇത്ര കാലാവധി, കാലാവധി. മെക്കാനിക്കലിന് അങ്ങനെ മുഴുവൻ കാലാവധി എന്ന് പറയാൻ പറ്റില്ല. തേയ്മാനത്തിനെ ബേസ് ചെയ്തിട്ടാണ് അതിന്റെ കാലാവധി വരുന്നത്. തേയ്മാനം വന്നാലും അത് നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഹോൾസ് വൈഡായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലോക്കിന്റെ ഹോൾസ് വൈഡാവും. ജർമ്മനികളുടെ അധികം വരില്ല, ജപ്പാന്റെ ഇന്ത്യൻ്റെ ഒക്കെ വരും. വൈഡായാൽ നമ്മളത് അടിച്ച് ക്ലോസ് ചെയ്യുക, ഇല്ലാണ്ടെങ്കിൽ ആ ഭാഗത്ത് ഒരു ബുഷ് ഇട്ട് ഇറക്കി അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കാം. നേരെ മറിച്ച് ഒരു PCBയിൽ IC പോയ ഒരു സാധനമാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല. ഒന്നാമത് IC മാറ്റുക എന്ന് പറഞ്ഞ സംഭവം PCB തന്നെ മാറ്റുകയാണെന്നുള്ളതാണ്. കാരണം IC ചിപ്പായിട്ട് വരുന്നത് വാച്ചുകൾ വളരെ കുറവ്. റോഡോവിലൊക്കെ ചിപ്പ് IC വരുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല. സാധാരണ വാച്ചുകളിൽ വരുന്നത് പ്രിന്റഡ് IC ആണ്. ആ പ്രിന്റഡ് IC നമ്മൾക്ക് എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ബോർഡ് ഒന്നാകെ മാറ്റാം. അപ്പൊ എല്ലാവരും പറയും IC മാറ്റണം. IC മാറ്റലല്ലാതെ അത് ഒന്നാകെ മാറ്റൽ തന്നെയാണ് അതിന്റെ അർത്ഥം. പിന്നെന്താ കോയില് റിവൈറ്റ് ചെയ്യാൻ മാറ്റാം. ഇതിൽ കവിഞ്ഞിട്ട് കുറച്ച് ചക്രണ്ടല്ല, വേറെ ഒന്നും അതിലില്ല. അത് പല വിധത്തിൽ വരുന്ന പോലെ വാച്ചുകളിൽ നിന്നുള്ളൂ. ഇപ്പൊ റോളക്സിൽ വരുന്ന ടൈപ്പ് വേറെ, റേഡോയിൽ വരുന്ന ടൈപ്പ് വേറെ, സാധാരണ വാച്ചിൽ വരുന്നത് വേറെ. അങ്ങനെ വെവ്വേറെയാണെന്നുണ്ടെങ്കിലും അതിന്റെ ലക്ഷ്യസ്ഥാനം കൊന്നുതന്നെയാണ്. എന്തായാലും രാധാകൃഷ്ണന്റെ വളരെ സന്തോഷം. ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ഈ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ കുറിച്ച് പറഞ്ഞു തന്നു. കാരണം എന്താ വെച്ചാൽ ഇതൊരു തലമുറയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു തലമുറയുടെ അറിവ് അല്ലെങ്കിൽ ഈ കാഴ്ച, അപ്പൊ രാധാകൃഷ്ണേട്ടൻ കണ്ട വാച്ചുകളിലൊന്നും ഇനിയിപ്പോൾ ആരും കാണാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ അതൊക്കെ കുറവ് തന്നെയാണ്. കാരണം വെച്ചാൽ ഇത് എവിടെ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ ഈ കണ്ട വാച്ച് തന്നെ ഇപ്പോൾ 120 വർഷം പഴക്കമുള്ളൊരു വാച്ച് എന്ന് പറയുമ്പോൾ അത് ഇത് നേരാക്കാൻ കൊണ്ടുവന്നാണോ അതോ രാധാകൃഷ്ണന്റെ പീസാണോ? ഇതൊക്കെ നേരാക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ലിവർ വാച്ചുകൾ ഇറങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ഒരു വാച്ച് ഇറങ്ങിയിരുന്നു. ലിവർ ഇല്ലാതെ എസ്കേപ്പിൽ ഡയറക്റ്റ് ആയിട്ട് ബാലൻസിന് അടിക്കുന്ന ഒരു വാച്ച്. അതിപ്പോ ജീവിതത്തിൽ ഇവിടെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ആൾക്കാർ വളരെ അതിന്റെ പേര് ഇപ്പൊ എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല എന്നുള്ള. ഇന്ത്യയിലത്തെ വാച്ച് ഇപ്പോഴും സ്റ്റോക്കുകളുണ്ട്, വീട്ടിലുണ്ട്. ലിവർ അല്ലാതെ എസ്കേപ്പിൽ നിന്ന് ഡയറക്റ്റ് ബാലൻസിലേക്ക് കൊടുക്കേണ്ടതാണ്. ആ വാച്ച് കണ്ടിട്ടുണ്ടാവില്ല. ആദ്യം ഇറങ്ങിയ റിസ്റ്റ് വാച്ച് അതാണ്. അത് ശരി. അതിലാണ് ഞങ്ങളൊക്കെ ആദ്യം വർക്ക് ചെയ്തിരുന്നത്. അപ്പോ സിലിണ്ടർ വാച്ച് എന്നാണ് അതിന് പേര്. അതിലധികം സിലിണ്ടറാണ് കേട് വന്നു പോവുക. സിലിണ്ടർ മാറ്റിയില്ല, വാച്ച് വിടുക. വീട്ടിലുണ്ടോ? ആ വീട്ടിലുണ്ട്. വർക്ക് ചെയ്യാത്ത 2-3 ഇപ്പൊ സിലിണ്ടർ ഇടണം. സിലിണ്ടർ ഇടാൻ വിഷമാണ്. ഇല്ലാണ്ടെങ്കിൽ നമ്മൾ പഴയ കാലത്തെ മാതിരത്തെ പണിയൊക്കെ അറിയാലോ. അപ്പൊ കളക്ഷൻ ഉണ്ട്. അത് കളക്ഷൻ എന്ന് പറഞ്ഞാൽ പഴയത് കേടൊന്നും നടക്കണുണ്ടാവുന്നുള്ളൂ. അത്രേ ഉള്ളൂ. അതിപ്പോ ഈ ശരിപ്പെടുത്തി എടുക്കാന്ന് പറഞ്ഞാല് നമ്മൾക്ക് സമയം വേണ്ടേ. സിലിണ്ടർ വാച്ച് എന്ന് പറഞ്ഞത് ഒരു വാച്ചാണ്. അത് ഇറങ്ങിയിട്ടുണ്ടാവില്ല, അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഏതോ കാലത്ത് ആദ്യകാലത്ത് ഇറങ്ങിയത് സിലിണ്ടർ വാച്ചാണ് കൈകൊള്ളിക്കുന്നത്. ഇപ്പോൾ ഈ രാധാകൃഷ്ണേട്ടൻ പറയുന്ന പലതും നമ്മൾ പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ സംസാരത്തിൽ നമ്മൾ കേട്ട ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ പഴയ ഈ വാച്ചുകളെ കുറിച്ചൊക്കെ സിലിണ്ടർ വാച്ച് എന്നൊക്കെ അടിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ ജാമ്പവാന്റെ കാലത്തെ വാച്ച് എന്ന് തന്നെ പറയാം. ഉണ്ടെങ്കിൽ നമുക്ക് നേരേക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരും, രാധാകൃഷ്ണേട്ടനെ വിളിച്ചിട്ട് അദ്ദേഹം പരമാവധി അത് ശ്രമിക്കും. അതാണ് അദ്ദേഹത്തിന്റെ വാക്ക്. പരമാവധി ശ്രമിച്ചു നോക്കും അത് നേരേക്കാൻ വേണ്ടിയിട്ട്. അതെ, പ്രായം. അതെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ, നമസ്കാരം.